PV അൻവറിൻ്റെ സുധീർ ഒരു 5000-ലധികം വോട്ടുകൾ പിടിക്കുന്നുള്ളതാണ്. ഈ 5000-ലധികം വോട്ടുകൾ എവിടെ നിന്ന് വരുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമാണ്. 40,000 മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് അവിടെയുണ്ട്. അതിൽ 8,000-ഓളം SDPI വോട്ടുകൾ അവിടെ എൻ ബ്ലോക്കായിട്ട് മാറും. അതെ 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 അത് എൻ ബ്ലോക്കായിട്ട് മാറുന്ന 8,000 വോട്ട് അവിടെ പോയി എന്നാണ് അർത്ഥം. ആ വോട്ട് എവിടെ നിന്ന് പോകും എന്നുള്ള കാര്യം വലിയൊരു കാര്യമല്ലേ. UDFനെ സംബന്ധിച്ചിടത്തോളം PV അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം ഒരു വെല്ലുവിളിയായിരിക്കും അവിടെ ചേലക്കരയിൽ. അതായത് LDFനെതിരായിട്ട് ഇറങ്ങിയ അൻവർ ഡാമേജ് ചെയ്യാൻ പോകുന്ന ചേലക്കരയിൽ. പക്ഷേ അത് LDFനും ഗുണമാവും. എൽഡിഎഫിനും ഗുണമാവും. ഒരാഴ്ച മുൻപുള്ള മീറ്റ് എഡിറ്റേഴ്സിൽ 2 ആഴ്ച മുമ്പുള്ള മീറ്റ് എഡിറ്റേഴ്സ് ഞാൻ പറയുന്നത് അന്ന് നിങ്ങൾ തർക്കിച്ചത് 1000 വോട്ട് 1500 വോട്ടിനപ്പുറം പിടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു 5000 വോട്ടിന് മേലെ എന്തായാലും പിടിക്കും. കാരണം എന്താണ്, അവിടെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഇടയ്ക്ക് അവിടെ ഒരു മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യാനില്ലല്ലോ എന്ന്. അവിടെ ഒരു സംവരണ മണ്ഡലമാണ്. അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥീനെ നിർത്തിയതുപോലെ തൊട്ടുപുറകെ ഈ പറഞ്ഞ PV അൻവർ നടക്കുകയാണ്. എല്ലാ മുസ്ലിം വീടുകൾ കയറുന്നുണ്ട്, മുസ്ലിം സംവിധാനങ്ങളിൽ വീടുകൾ കയറുന്നുണ്ട്.